ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഓക്കെ ഗൈസ്, നമ്മൾ ഇന്ന് പോയ രണ്ട് വീഡിയോയിൽ നമ്മൾ കണ്ടിരുന്നത് കോപ്പിറൈറ്റ് ക്ലെയിം എങ്ങനെ നമുക്ക് ക്ലിയർ ചെയ്യാം, പിന്നെ നമ്മുടെ ചാനലിൽ യൂട്യൂബിൽ തന്നെ നമുക്ക് മൊബൈൽ വഴി നമ്മുടെ വീഡിയോയിൽ എങ്ങനെ തമ്പനെയിൽ ആഡ് ചെയ്യാം എന്നല്ല നമ്മൾ പോയ വീഡിയോ കണ്ടായിരുന്നു. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ, ഈ ഒരു യൂട്യൂബർ ആണെങ്കിൽ നിങ്ങൾക്കത് യൂസ്ഫുൾ ആകും. ഞാൻ ഇവിടെ മെയിലിൽ ഐ ബട്ടണിൽ തരാം, നിങ്ങൾക്കത് ക്ലിക്ക് ചെയ്ത് കാണാൻ പറ്റും. ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണാൻ പോകുന്ന അതൊന്നുമല്ല, നമ്മൾ എല്ലാവരും തന്നെ ഒരുപാട് വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ആൾക്കാരാണ്. നമ്മൾ നോർമലി യൂട്യൂബർ ആയിരിക്കണം തന്നെയല്ല, നമ്മളിപ്പോൾ നോർമലി സ്റ്റാറ്റസ് ഒക്കെ ഡൗൺലോഡ് ചെയ്ത് അത് നമ്മൾ എഡിറ്റ് ചെയ്ത് നമ്മൾ സ്റ്റാറ്റസ് ആയിട്ട് വാട്സപ്പിലൊക്കെ ഇടാറുണ്ട്. ആ ഒരു സമയത്ത് നമ്മൾ യൂസ് ചെയ്യുന്ന ആപ്പുകളാണ്, നമ്മളിപ്പോൾ ഒരുപാട് ആപ്പുകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. നമ്മൾ ഇൻഷോട്ട് ആയിക്കോട്ടെ, നമ്മുടെ ഇപ്പോൾ ഒരുപാട് ആപ്പുകൾ വരുന്നുണ്ട്, വിവ വീഡിയോ എഡിറ്റർ അങ്ങനെയൊക്കെ ഒരുപാട് വരുന്നുണ്ട്. കൂടുതലും യൂട്യൂബേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ യൂസ് ചെയ്യുന്നത് കൈൻമാസ്റ്റർ ആണ്. കൈൻമാസ്റ്റർ എന്നെ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള ആപ്പാണെന്ന് തന്നെ പറയാൻ കഴിയും. ഓക്കെ, ആ ഒരു ആപ്പ് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ മെയിനായിട്ട് ഫേസ് ചെയ്യുന്ന പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സൈഡിലായിട്ട് അതിൻ്റെ ലോഗോ വാട്ടർമാർക്ക് ഉണ്ടാവും. അതായത് ഈ ഒരു പിക്ചറിൽ കാണുന്നത് പോലെ ആ ഒരു വാട്ടർമാർക്ക് ഉണ്ടാവും. അതെങ്ങനെ റിമൂവ് ചെയ്യാം എന്നാണ് നമ്മളിന്ന് വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. ഇപ്പോൾ നിങ്ങളൊരു യൂട്യൂബർ ആണെങ്കിൽ നിങ്ങൾക്കത് ഒരുപാട് യൂസ്ഫുൾ ആകും, കാരണം നിങ്ങൾ വീഡിയോ എടുക്കുന്ന സമയങ്ങളിൽ, നിങ്ങൾ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയങ്ങളിലും ഈ ഒരു വാട്ടർമാർക്ക് വരുന്നതുകൊണ്ട് അത് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യുമ്പോൾ ആ ഒരു വീഡിയോയിൽ ആ ഒരു ക്വാളിറ്റി കിട്ടത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ആൾക്കാർ അത് ആഗ്രഹിക്കുന്നില്ല, അതൊരു ഒരു വാട്ടർമാർക്ക് വരുന്നതായിട്ട്. അപ്പോൾ നമുക്കത് എങ്ങനെ റിമൂവ് ചെയ്യാമെന്നാണ് നമ്മളിന്ന് വീഡിയോയിൽ കാണാൻ പോകുന്നത്. വീഡിയോ അവസാനം വരെ കാണുക, അപ്പോൾ നിങ്ങൾക്ക് ഇതെല്ലാം ക്ലിയർ ആയിട്ട് മനസ്സിലാകും. അതിനു മുമ്പ് നിങ്ങൾ ചാനൽ ആദ്യമായാണ് വരുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക, അതിനടുത്തുള്ള ബെൽ ബട്ടണും കൂടി ക്ലിക്ക് ചെയ്യുക. മാക്സിമം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഓക്കെ ഗൈസ്, വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമ്മളിപ്പോൾ കൈൻമാസ്റ്റർ മൊബൈലിലുള്ളവർ കൈൻമാസ്റ്റർ എടുക്കുക, അല്ലാത്തവർ കൈൻമാസ്റ്റർ ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്യാൻ അറിയത്തില്ലെങ്കിൽ ഞാൻ ഇതിൻ്റെ ലിങ്ക് എൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ തരാം, അത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ലിങ്ക് വഴി ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് ഇവിടെ ഓൾറെഡി ഞാനിപ്പോൾ ഒരു ചെറിയ വീഡിയോ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നോർമലി നമുക്ക് ഈ വീഡിയോ സെലക്ട് ചെയ്യാം. ഇപ്പോൾ നമ്മൾ വീഡിയോ സെലക്ട് ചെയ്തിട്ട് ഇപ്പോൾ എഡിറ്റിംഗ് ഓപ്ഷനിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ നിങ്ങൾക്ക് ഇവിടെ മെയിലിൽ കാണാൻ കഴിയും ഒരു ലോഗോ, അതിപ്പോൾ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ബാക്കിൽ ബ്ലാക്ക് മാർക്ക് വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൈൻമാസ്റ്ററിൻ്റെ ലോഗോ അവിടെ കിടക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ ഒരു വീഡിയോ നമുക്ക് പോസ്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഈ കൈൻമാസ്റ്ററിൻ്റെ വാട്ടർമാർക്ക് ഇതിനകത്തു നിന്ന് നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കും. സോ ഇതെങ്ങനെ നമുക്ക് റിമൂവ് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ നോർമലി ഇപ്പം കൈൻമാസ്റ്ററിൻ്റെ അത് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ അവർ പേയ്മെൻറ്റ് ചോദിക്കുന്നുണ്ട് ഒരു മാസത്തേക്കും ഒരു വർഷത്തേക്കും. ഇപ്പോൾ പ്രീമിയം അക്കൗണ്ട് ആണെങ്കിൽ മാത്രമേ നമുക്കിത് റിമൂവ് ചെയ്യാൻ പറ്റൂ. എന്നാൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ജസ്റ്റ് ഇതിൻ്റെ വീഡിയോ നിങ്ങൾ ജസ്റ്റ് എഡിറ്റ് ചെയ്യുക. എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എഡിറ്റ് ചെയ്യുക, എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എഡിറ്റ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ബാക്ക് വരിക. ബാക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും ഈ താഴെ ഇവിടെ സേവ് ആയി കിടക്കുന്നത് കാണാൻ പറ്റും നിങ്ങൾ ചെയ്ത പ്രോഡക്റ്റ്. അതിൽ ലോങ് പ്രസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ തൊട്ട് താഴെ ഡ്യൂപ്ലിക്കേറ്റ് പ്രോജക്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യാം. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ഇവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ഈ 16.9 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാനായിട്ടുള്ള ഒരു ഫോണ്ട് സൈസാണ്. അത് നമ്മൾ മാറ്റിയിട്ട് നമ്മൾ കോപ്പി ചെയ്ത ആ ഒരു ഫോണ്ട് സൈസ് വന്നിട്ട് 2.35 കൊടുക്കുക. അത് കൊടുത്തിട്ട് നെക്സ്റ്റ് ചെയ്യുക. നെക്സ്റ്റ് ചെയ്യുമ്പോൾ അത് കോപ്പി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ കോപ്പി ആയ ഫയല് നമ്മൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. അപ്പോൾ നമ്മൾ ഓൾറെഡി ഇത് എഡിറ്റ് ചെയ്ത വീഡിയോ ആണ്, ജസ്റ്റ് നമ്മളിതിൻ്റെ കോപ്പി മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഒരു ബ്ലാക്ക് മാർക്ക് നിങ്ങൾക്കത് കാണാൻ വേണ്ടിയിട്ടായിരുന്നു, അത് നമുക്ക് ഡിലീറ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും കൈൻമാസ്റ്ററിൻ്റെ ടോട്ടലി ആ ലോഗോ വന്നിട്ട് നമ്മുടെ വീഡിയോയുടെ കറക്റ്റ് യൂട്യൂബിൽ ഇടേണ്ട ഫോണ്ട് സൈസിൻ്റെ വെളിയിലാണ് ഇരിക്കുന്നത്. ഓക്കെ, നമുക്കിപ്പോൾ ഈ വീഡിയോ വെളിയിലാണ് വരുന്നത്. അപ്പോൾ നമ്മളിത് ക്ലിയറായിട്ട് നമ്മുടെ വീഡിയോ ഇതിനെ യാതൊരു രീതിയിലും ബാധിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇത് സേവ് ചെയ്യുക. സേവ് ചെയ്യുക, എത്രയാണ് ഹൈ സൊല്യൂഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊടുക്കുന്നത്, ഞാനിപ്പോൾ ലോ ആണ് കൊടുക്കുന്നത്, കാരണം നിങ്ങൾക്ക് ജസ്റ്റ് ഒരു എക്സാമ്പിൾ കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ഞാനിത് സേവ് ചെയ്തു, സ്കിപ്പ് കൊടുക്കുക, സേവ് ആയിക്കൊണ്ടിരിക്കുക. സേവ് ആയതിനു ശേഷം നമുക്ക് ഈ വീഡിയോ എങ്ങനെ നമുക്ക് ആ കൈൻമാസ്റ്റർ എന്നുള്ള ആ ബ്ലാക്കിൽ നിന്ന് എടുത്ത് മാറ്റി ക്ലിയറായിട്ട്, അതായത് ഇപ്പോൾ ഞാൻ പ്ലേ ചെയ്ത് കാണിച്ചുതരാം. അപ്പോൾ നിങ്ങൾക്കിത് പ്ലേ ആകുമ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ സൈഡിൽ കൈൻമാസ്റ്റർ എന്ന് കാണാൻ കഴിയും. അത് മാറ്റി നമുക്ക് എങ്ങനെ ഇതൊന്ന് നോർമലിലോട്ട് കൊണ്ടുവരാം എന്നുള്ളത് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, നിങ്ങൾക്കിപ്പോൾ ഇവിടെ കാണാൻ കഴിയും നമ്മൾ സേവ് ചെയ്ത വീഡിയോയുടെ സൈഡിൽ കൈൻമാസ്റ്ററിൻ്റെ വാട്ടർമാർക്ക് വന്നിട്ടുണ്ട്. സോ നമ്മളിപ്പോൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ എല്ലാവരുടെ മൊബൈലിലും ഇപ്പോൾ ഉള്ള ഓൾമോസ്റ്റ് എല്ലാ മൊബൈലിലും എഡിറ്റിംഗ് ഓപ്ഷൻ ഉണ്ടാകും. ജസ്റ്റ് അതൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും ക്രോപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ കഴിയും. അതൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം ജസ്റ്റ് നിങ്ങൾക്ക് ആവശ്യമുള്ള ഭാഗങ്ങൾ മാത്രം അഡ്ജസ്റ്റ് ചെയ്തിട്ട് ക്രോപ്പ് ചെയ്തെടുത്താൽ മതി. ക്ലിയർ ആയിട്ട് നമ്മുടെ യൂട്യൂബിൽ ഇടുന്ന വീഡിയോ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ ഞാനിത് സേവ് ചെയ്യാൻ പോവാം.
ചെയ്ത് സേവ് ആയിക്കൊണ്ടിരിക്കുക. സേവ് ആയിക്കോട്ടെ. വളരെ സക്സസ്ഫുള്ളി നമ്മൾ ആ വീഡിയോ ഫുള്ളായിട്ട് തന്നെ നമുക്ക് യൂട്യൂബിൽ ഇടാൻ പറ്റുന്ന ആ ഒരു ഫൗണ്ടിൽ ക്രോപ്പ് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും, ഇപ്പോൾ കൈൻ മാസ്റ്ററിൻ്റെ വാട്ടർമാർക്കൊന്നും വരുന്നില്ല. ശരിക്കും തന്നെ ഇത് സക്സസ്ഫുള്ളായിട്ട് നിങ്ങളുടെ വർക്കൗട്ട് ആവുന്നൊരു ഐഡിയ തന്നെയാണ്. നിങ്ങളെല്ലാവരും യൂസ് ചെയ്ത് നോക്കും. ഇപ്പോൾ നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം എന്ന് നിങ്ങൾ കമൻറ്റിൽ താഴെ പറയും. ഇപ്പോൾ എല്ലാവരും യൂസ് ചെയ്ത് നോക്കും, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. മനസ്സിലായില്ലെങ്കിൽ ജസ്റ്റ് ആ വീഡിയോ ഒന്ന് റിവൈൻഡ് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടെല്ലാം മനസ്സിലാവുന്നതായിരിക്കും. ശരിക്കും തന്നെ യൂസ്ഫുൾ ആയിട്ടുണ്ടായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഒരു ക്രാക്കഡ് ആപ്പ് യൂസ് ചെയ്ത് നമുക്ക് എഡിറ്റ് ചെയ്യാവുന്നതാണ്. പക്ഷേ ഒരു ക്രാക്കഡ് ആപ്പൊക്കെ കണ്ടുപിടിക്കുന്നത് ഭയങ്കര പാടാണ്, കാരണം നമുക്കറിയാം. മാത്രമല്ല നമ്മളതിനായിട്ട് സമയം കളയണം. നമ്മൾ ഒരുപാട് ചിലപ്പോൾ ഡൗൺലോഡ് ചെയ്ത് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ചിലപ്പം അത് നോർമൽ ആപ്പ് തന്നെയായിരിക്കും. നമുക്ക് അതുപോലെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ ഇതുപോലൊരു കാര്യമാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ അത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് തന്നെ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യാൻ കഴിയും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ അത് തന്നെയാണ് പറയാനുള്ളത്, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പറ്റുമെങ്കിൽ ഷെയർ ചെയ്യുക.